ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഇതൊരു സ്നാക്കാണ്, അതുപോലെ ഒരു സ്ട്രീറ്റ് ഫുഡ് കൂടിയാണ്. ഇത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വീട്ടിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കോളിഫ്ലവർ ചെറുതായി കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ച് കോളിഫ്ലവർ കട്ട് ചെയ്തതിലേക്ക് ഒഴിച്ച് നന്നായി ക്ലീൻ ചെയ്തെടുത്തതാണിത്. കോളിഫ്ലവർ കട്ട് ചെയ്യേണ്ടത് നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. ഓരോ ഇതളാക്കിയെടുത്ത് അത് നീളത്തിൽ കട്ട് ചെയ്യണം. ഇനി ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് നല്ല റെഡ് കളർ വേണമെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു കളർ കിട്ടണമെങ്കിൽ ഒരു നുള്ള് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചില്ലി ചിക്കനൊക്കെ ചേർക്കുന്ന ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് മുളക് പൊടി പോരാത്തതുപോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ 1/2 ടേബിൾ സ്പൂണും കൂടി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 ടേബിൾ സ്പൂണും കൂടി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ് എടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവറിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ കടലമാവിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ വേണ്ടൂ. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് വേണ്ടി വരും. അപ്പോൾ ഇത് നല്ല ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കാം. കടലമാവിൻ്റെ ലൂസായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കാം. ഞാൻ ഈ ഒരു ലൂസിലാണ് കടലമാവിൻ്റെ ബാറ്റർ റെഡിയാക്കിയെടുത്തത്. ഇനി ഞാൻ ഈ കോളിഫ്ലവറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കടലമാവ് ഞാൻ ഈ കോളിഫ്ലവറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കോളിഫ്ലവറിന് കടലമാവിൻ്റെ നല്ലൊരു കോട്ടിങ് കിട്ടണം. അതുകൊണ്ടാണ് കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യണം. അതുപോലെ കടലമാവിൻ്റെ നല്ലൊരു കോട്ടിങ്ങും കിട്ടണം കോളിഫ്ലവറിൽ. അപ്പോൾ നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ആദ്യത്തെ ബാച്ച് കോളിഫ്ലവർ ഫ്രൈ ചെയ്തത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റി. ഇനി രണ്ടാമത്തെ ബാച്ച് കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡിയായി. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ. താങ്ക് യു.